ഹലോ ഗൈസ്, നമ്മളിന്ന് അൺബോക്സിങ് ചെയ്യാൻ പോകുന്ന ഐറ്റം ഇതാണ്. ഇതൊരു മെക്കാനിക്കൽ കീബോർഡാണ്. കീക്രോൺ എന്ന കമ്പനിയിൽ നിന്ന്. കീക്രോൺ K2 വേർഷൻ 2 ആണിത്. അപ്പോൾ ഞാൻ സാധാരണ നോർമൽ കീബോർഡ് ആൻഡ് മൗസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതുവരെ ഒരു മെക്കാനിക്കൽ കീബോർഡ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് മാക് കോമ്പാറ്റബിൾ ആണ്. മാക് ആൻഡ് വിൻഡോസ് രണ്ടിലും വർക്ക് ചെയ്യും. പക്ഷേ അവർ മാക്കാണ് അവർ ആഡിലൊക്കെ മാക്സിമം പറയുന്നത് മാക് വെർഷൻ സ്യൂട്ടബിൾ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതൊരു RGB കീബോർഡാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ കണ്ടപ്പോൾ മലയാളത്തിൽ ഈ കമ്പനിയുടെ കീബോർഡ് അൺബോക്സിങ് ഞാൻ കണ്ടില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഒരു നോർമൽ ഒരു കീബോർഡിൻ്റെ ഡയഗ്രാം തന്നിട്ടുണ്ട്. അതിൻ്റെ കണക്ടിവിറ്റി, ലൈറ്റ് എഫക്ട്സ് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലാണ്. ഒരു ഫോം, വേറൊരു ബ്ലൂടൂത്ത് മെക്കാനിക്കൽ കീബോർഡ്, അതിൻ്റെ ഒരു മെനു ഉണ്ട്. നമുക്കിതെല്ലാം സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. വളരെ കോമ്പാക്റ്റ് സൈസ്ഡ് കീബോർഡാണത്. ഒരു പ്ലാസ്റ്റിക് കവർ ഇതിൻ്റെ ഒപ്പം വരുന്നുണ്ട്, ഒരു ഡസ്റ്റ് കവർ മാതിരി. അത് യൂസ്ഫുള്ളാണ്. കാരണം ഞാൻ എൻ്റെ കീബോർഡ് യൂസ് ചെയ്യുമ്പോൾ അതിന് വേറെ കവറൊന്നും പ്രത്യേകിച്ച് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുൾ പൊടിയടിച്ച് ഒരു പരുവായിട്ടാണ് കീബോർഡൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് വളരെ യൂസ്ഫുള്ളാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതും സൈഡിലോട്ട് മാറ്റി വെക്കാം. ഉണ്ടോ, ഇതാണ് വളരെ വളരെ കോമ്പാക്റ്റാണ്. ഇതിന് ഡെഡിക്കേറ്റഡ് ന്യൂമറിക്കൽ പാഡൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇതിൻ്റെ സൈസ് വളരെ ചെറുതായിരിക്കുന്നത്. കമാൻഡ് കീ ഓപ്ഷൻ മാക് കോമ്പാറ്റബിൾ ആണ്. ഉണ്ടോ, ഇതിൻ്റെ മെക്കാനിക്കൽ കീബോർഡിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു സൗണ്ട് എഫക്ട്സ്. ഉണ്ടോ, പഴയ ഒരു റെട്രോ സ്റ്റൈൽ നമ്മുടെ ടൈപ്പ് റൈറ്റിങ്ങിലൊക്കെ ടൈപ്പ് ചെയ്യുന്ന രീതിയിലുള്ളൊരു സൗണ്ട് നമുക്കിതിൽ നിന്ന് കേൾക്കാം. അത് കൂടുതലും ഗെയിമേഴ്സൊക്കെയാണ് ഈ മെക്കാനിക്കൽ കീബോർഡ് പ്രിഫർ ചെയ്യുന്നത്. ഇതിൻ്റെ എസ്കേപ്പ് കീ വരുന്നത് വേറൊരു കളറിലാണ്, ഓറഞ്ച്. ഇതിൻ്റെ സൈഡ് നമുക്കൊന്ന് നോക്കാം. ഇത് റീചാർജബിൾ കീബോർഡാണ്. USB-C ടൈപ്പ് റീചാർജബിൾ പോർട്ടുണ്ട്. പിന്നെ ഇത് വീഡിയോയിൽ കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. ഉണ്ടോ, ഇത് വിൻഡോസ്, ആൻഡ്രോയിഡ്, മാക് OS. ഇപ്പോൾ നമ്മൾ ആപ്പിൾ ഡിവൈസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക് OS ഇതിലേക്ക് സ്വിച്ച് ചെയ്തിട്ട് നമുക്ക് ആപ്പിളിന് വേണ്ടിയിട്ട് ഈ കീബോർഡ് യൂസ് ചെയ്യാം. അല്ല വിൻഡോസിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങോട്ട് സ്വിച്ച് ചെയ്തിട്ട് നമുക്ക് വിൻഡോസ് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് കീബോർഡ് യൂസ് ചെയ്യാം. ഇത് വരുന്നത് കേബിൾ. ഇത് നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഒന്ന് കേബിൾ വഴി നമുക്ക് PC-യിലേക്ക് കണക്ട് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിത് കേബിൾ എന്ന ഓപ്ഷൻ, അതിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കേബിൾ എന്ന ഓപ്ഷനിൽ നമ്മൾ സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ബ്ലൂടൂത്ത് വഴി നമുക്ക് മാക്കിലേക്കൊക്കെ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണ്ടോ, ഇത് ഇപ്പോൾ ബ്ലൂടൂത്ത് ഓപ്ഷനിലേക്കാണ് ഇപ്പോൾ സ്വിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൂടൂത്ത് വഴി നമുക്ക് ഡിവൈസായിട്ട് കണക്ട് ചെയ്യാം. ഇതിനകത്ത് ഇപ്പോൾ RGB ലൈറ്റ്സ് ഓണായി വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഈ ലൈറ്റ് ഒന്ന്
ഓഫാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ എഫക്ട്സ്. കണ്ടോ, നല്ല ഭംഗിയാണ്. കാരണം ഞാൻ ഇതിനു മുമ്പ് RGB കീബോർഡൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിന് പല ലൈറ്റ് എഫക്ട്സ് ഉണ്ടെന്നാണ് ഇവരുടെ ആഡിൽ പറയുന്നത്. ഇതാണ് അതിൻ്റെ കീ. ലൈറ്റ് എഫക്ട്സ് ചേഞ്ച് ചെയ്യാനുള്ള കീ ഇതാണ്. ഇത് വേറൊരു ലൈറ്റ് എഫക്റ്റ്. എനിക്ക് തോന്നുന്നു എന്തോ 15ഓളം ലൈറ്റ് എഫക്ട്സ് ഇതിൽ പറയുന്നുണ്ട്. അടുത്തത് ഇത് വേറൊരു മോഡ്. എല്ലാ മോഡും പോകുന്നില്ല, അത് ബോറായി പോകും വീഡിയോ. അപ്പോൾ ഞാൻ തിരിച്ച് ലൈറ്റ്സ് ഓൺ ചെയ്യട്ടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ ബോക്സിൽ നമുക്ക് അഡീഷണലായിട്ട് വരുന്നത് ഇതാണ് ഞാൻ പറഞ്ഞ USB കേബിൾ. ഇത് നമുക്ക് സിസ്റ്റത്തിലെ PC-യിലേക്ക് നമുക്ക് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ USB-C പോർട്ടിലേക്ക് കണക്ട് ചെയ്ത് നമുക്ക് ചാർജ് ചെയ്യാം. അല്ല USB കീബോർഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം ഇതിൻ്റെ നീളവും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഞാൻ ഈ റിവ്യൂസൊക്കെ നോക്കിയപ്പോൾ എല്ലാത്തിലും മിസ്സായ ഒരു കാര്യം ഇതാണ്, അതിൻ്റെ നീളം എന്തോരുണ്ടെന്നുള്ളത്. എൻ്റെ PC ഇരിക്കുന്നത് കുറച്ച് ദൂരെയാണ് എൻ്റെ മോണിറ്ററിൽ നിന്ന്. അപ്പോൾ സ്വല്പം നീളം ഉണ്ട്, അത്യാവശ്യം നീളമുണ്ട്. ഇങ്ങനെ 1.5 മീറ്റേഴ്സ് ആണെന്ന് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ. അങ്ങനെയാണ് അതിൻ്റെ മെനുവിൽ ഞാൻ കണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് കുറച്ച് അഡീഷണൽ ക്യാപ്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് റീപ്ലേസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ബൈ ഡീഫോൾട്ട് വരുന്നത് മാക് മെഷീന് വേണ്ടിയിട്ടാണ്, ഒപ്റ്റിമൈസ് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. ഇപ്പോൾ നമ്മൾ വിൻഡോസ് PC-യിലൊക്കെയാണ് വിൻഡോസ് PC ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കണ്ടോ, വിൻഡോസിൻ്റെ സ്റ്റാർട്ട് ബട്ടൺ ആണത്. ഇത് നമുക്ക് ഈ ഓപ്ഷൻ എന്നുള്ള കീ നമുക്ക് എടുത്തിട്ട് നമുക്ക് ഈ കീ നമുക്ക് റീപ്ലേസ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഈ ലൈറ്റ് എഫക്ട്സ് മാറ്റുന്ന കീ ഇല്ലേ, അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ കളർ നമുക്ക് വെക്കാം, ഓറഞ്ച് കളർ. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് ഇതൊരു ടൂളാണ്. മുട്ട പൊരിക്കുന്നത് പോലെയുള്ളൊരു, ചിക്കി പൊരിക്കുന്ന പോലുള്ളൊരു കണ്ടാൽ അങ്ങനെ തോന്നും. പക്ഷേ ഇത് നമുക്ക് ഇതിൻ്റെ കീ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടൂളാണിത്. ഞാനിതിന് മുന്നേ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കാം. അതിപ്പോൾ ഇവിടെ ലോക്ക്ഡായി. പയ്യെ ഇത് ഈസി ആയിട്ട് പോരും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വന്നിട്ട് ഈ ലൈറ്റ് സ്വിച്ച്, ഇത് മെക്കാനിക്കൽ സ്വിച്ച് പരിചയമുള്ളവർക്ക് മനസ്സിലാവും. ഇത് പല രീതിയിലുള്ള മെക്കാനിക്കൽ സ്വിച്ചസ് വരുന്നുണ്ട്. ഇതിപ്പോൾ ബ്രൗൺ കീയുടെ മെക്കാനിക്കൽ കീബോർഡാണ്. അതുപോലെ റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മെക്കാനിക്കൽ കീബോർഡ് വരുന്നുണ്ട്. ഇപ്പോൾ ഞാനത് റീപ്ലേസ് ചെയ്തു. പിന്നെ ഇത് ഞാൻ പറഞ്ഞ് കണ്ടോ, ഇത് വേർഷൻ 2 ആണ്. ഈ കീക്രോൺ നമ്മുടെ ഇന്ത്യയിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ പ്രൊഡക്ഷൻ എല്ലാം വരുന്നത് US-ലാണ് ഇവർ മാർക്കറ്റ് ചെയ്യുന്നതെങ്കിലും ഇതിൻ്റെ പ്രൊഡക്ഷൻ എല്ലാം വരുന്നത് ഫ്രം ചൈനയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു AliExpress പോലുള്ള സൈറ്റുകളിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോൾ UK-യിലാണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ആമസോണിൽ നിന്ന് എനിക്കിത് കിട്ടിയായിരുന്നു. ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നത് എനിക്ക് ഇവിടെ അത് ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡഡ് എനിക്ക് 90 പൗണ്ട്സ്. കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു ഇറ്റ് ഈസ് വർത്ത്. ആക്ച്വലി ഞാൻ ഇതിൻ്റെ ഈ മാക്കിന് ആപ്പിളിൻ്റെ കീബോർഡ് യൂസ് ചെയ്യുന്നതിന് മറ്റൊരു ഓപ്ഷനാണ്. ഒന്നുകിൽ കീക്രോണിൻ്റെ ഈ മെക്കാനിക്കൽ കീബോർഡ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ലോജിടെക്കിൻ്റെ ഇതുപോലെ MX കീസ് എന്ന് പറയുന്ന MX കീസ് എന്ന് പറയുന്നിട്ട് ഒരു കീബോർഡ് വരുന്നുണ്ട്.
പക്ഷേ എനിക്ക് അത് കുറച്ചുകൂടെ ഫ്ലാറ്റാണ്. ആപ്പിളിൻ്റെ കീബോർഡ് മാതിരി തന്നെ ഒരു ഫ്ലാറ്റ് സിസ്റ്റമാണ് ഈ ലോജിടെക്കിൻ്റെ കീബോർഡ് വരുന്നത്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഒരു റെട്രോ സ്റ്റൈൽ, ഒരു മെക്കാനിക്കൽ ഹൾക്ക് എഫക്റ്റ്, എനിക്ക് അങ്ങനത്തെ ഒരു ഇതാണ് എനിക്ക് താല്പര്യം. പിന്നെ ഇതിൻ്റെ ഒരു വേർഷൻ 1 നിന്നുള്ളതിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബോഡിയിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, കുറച്ച് സ്ലോപ്പാണ് ഇത് താഴോട്ട്. അപ്പോൾ ഇവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ വേർഷൻ 1 നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്യാൻ നേരത്ത് നമുക്ക് കൈ വേദന എടുക്കും എന്നാണ് പറയുന്നത്, ഇച്ചിരി ഹൈറ്റ് ഉള്ളതുകൊണ്ട്. ഇതിന് ആ സ്ലോപ്പ് വരുന്നതുകൊണ്ട് നമുക്ക് അത്ര ഒരു പ്രയാസം വരില്ല എന്നാണ്. ഞാനിത് യൂസ് ചെയ്തിട്ടില്ല. അപ്പം അതാണ് അതിൻ്റെ സ്പെസിഫിക്കേഷൻസ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റാൻഡ് 2 ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സ്റ്റാൻഡ് വരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് സവിശേഷതകളൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇത് എൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. പോരായ്മകളുണ്ടെന്നറിയാം, ക്ഷമിക്കുക, സദയം ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ, ടേക്ക് കെയർ.